ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ശ്രീ ഗണപതയേ നമഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ. ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീസുതാ ജയ. ഇത്തരം തിരുനാമകീർത്തനം ചൊല്ലി വന്നോരുത്തമേ കിളിപ്പെണ്ണേ, ശുദ്ധമാനസേ ബാലേ. പുത്തൻ തേൻപഴം പഞ്ചസാരയും ഇളനീരും ചിത്തകൗതുകത്തോട് ഭുജിച്ചു വസിച്ച നീ, മൂഢരാം ഞങ്ങൾക്കെത്നം കൂടാതെ വിരവോട് ഗൂഢമാം മോക്ഷമാർഗം ഉപദേശിച്ചിടേണം. കേടറ്റ വാക്യമേവം കേട്ടൊരു നേരം കിളിപ്പേടയും കുതൂഹലമാം വണ്ണം മുര ചെയ്തു. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് അധ്യായം 16. ഗുരുഭൂതന്മാരുര ചെയ്തതുപോലെ നൃപൻ തരസാ വൈശാഖധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൻ. ബന്ധുക്കൾ ബഹുവിധം വർദ്ധിച്ചു ദിനം പ്രതി, കാന്താരം തന്നിൽ ബഹുധനവുമുണ്ടായി വന്നു. ചഞ്ചലഹീനം നിജസേനയോടൊരുമിച്ചു പാഞ്ചാലപുരം പുക്ക സങ്കരം തുടങ്ങിനാൻ. ദുഷ്കരമായ രണമൂക്കോടു തുടർന്നപ്പോൾ നിൽക്കരുതെന്നു കണ്ടു മണ്ടിനാർ ശത്രുക്കളും. തക്ഷണേ നിജഗൃഹം പ്രാപിച്ചു യഥാരാജ്യരക്ഷയും ചെയ്തു സുഖിച്ചിരുന്നു നൃപോത്തമൻ. 10,000 അശ്വഗജങ്ങൾ 3 കോടി, രഥമർബുദം പിന്നെ രാസഭം 3 ലക്ഷം. സിദ്ധിച്ചു നൃപേശ്വരൻ ചിന്തിച്ചാനതുകാലം, പ്രത്യക്ഷരായി കണ്ടേൻ വൈശാഖധർമ്മഫലം. ഏകഛത്രാധിപനായി ഭവിച്ചു പാഞ്ചാലനും, വേഗത്തിൽ അനവധി സമ്പത്തുമുണ്ടായി വന്നു. ധൃഷ്ടകീർത്തിയും ധൃഷ്ടദ്യുതിവും ധൃഷ്ടദ്യുമ്നൻ, ധൃഷ്ടനാവിജയനും ചിത്രകേതുവുമേവം 5 പുത്രന്മാരും ധർമ്മേണ രക്ഷയോടും പാഞ്ചാല നൃപൻ പരിപാലിച്ചാൻ നിജരാജ്യം. പിന്നെയും മഹാവ്രതം നിഷ്കാമമാകും വണ്ണം ധന്യനാം മഹീപാലൻ അനുഷ്ഠിച്ചിടും കാലം. ലക്ഷ്മീ വല്ലഭൻ കമലേക്ഷണൻ നാരായണൻ അക്ഷയതൃതീയായാം പ്രത്യക്ഷനായാനല്ലോ. കനകാചലം പോലെ വൈനതേയനെ കണ്ടു മനുജോത്തമനായി നൃപതി നോക്കുന്നേരം. മേരുസന്നിഭ കിരീടാങ്കിതരത്നോജ്വലം, താരകാധിപ പഞ്ചശകലോപമം ഫാലം. മാരകോദണ്ഡഖണ്ഡസന്നിഭം ചില്ലിദ്വയം, സാരസദളലോല നയനം മനോഹരം. ശരണാഗതാവനതാപ സഞ്ചയഹരം, കരുണാമൃതരസം വഴിയും അഭംഗങ്ങൾ. വിമല തിലപ്രസൂനോപമ നാസാപുടം, കമലായുധ മുകുരാശ്രിത ഗണ്ഡസ്ഥലം. മുകുരാങ്കിത മണികുണ്ടലയുഗപ്രഭം, സുഖദ ജപാരാഗസുന്ദര ദന്തങ്ങളും. സുഹൃതി ജനഹൃദി വിലസും മന്ദസ്മിതം, സുകളാശിത വനമാല കൗസുഭദീപ്രം. കങ്കണാംഗതൈരഭിശോഭിത ചതുർഭുജം, ശംഖപങ്കജഗദ ചക്രശോഭിതായുധം. വത്സലാഞ്ജനലസവത്സമീശ്വരം ഭക്തവത്സലം, കാളമേഘശ്യാമളകളേബരം. കുഞ്ചരാശന പലാശോപമോദരം, മഹത് കഞ്ചസംഭവോദയ മഞ്ജുളനാദിപത്മം. കാഞ്ചനപരദ്യുതി സന്നിഭം പീതചേലം, കാഞ്ചിമേഖലാപരിവേഷ്ടിത മധ്യദേശം. വാസവ രത്നസ്തംഭസ്തംഭിതമൂരുദ്വയം, ഭാസുരജനുമനങ്കേഷ്വധിജംഘായുഗം. കമനീയാഘ്രിദ്വയം മഞ്ജുമഞ്ജീരപ്രഭം, കമഠമടിതൊഴും പ്രഭദദ്വയോജ്വലം. അരികെ വിളങ്ങിടും താരിൽ മാനിനിയോടും അരുണായുധ പ്രഭാകാരം മാധവം കണ്ടു. നരപാലകൻ നിമീലിതലോചനായി
ഹർഷാശുക്കൾ പാർത്തു പരമാനന്ദത്തോടും ഹരിപാദബ്ജങ്ങളിൽ വീണുടൻ തെരുതെരെ സരസം നമസ്കരിച്ചിടിനാൻ അനുകൂലം. പുളകാഞ്ചിതദേഹൻ ഗദ്ഗദവർണ്ണത്തോടും നളിനേക്ഷണൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. വിഷ്ണു മാധവ ജയ പുരുഷോത്തമ ജയ കൃഷ്ണ ഗോവിന്ദ ജയ കേശവ നാരായണ പക്ഷിപുങ്കവസ്ഥിത ലക്ഷ്മിനായക ജയ കക്ഷി സംസ്ഥിതാഖണ്ഡ ബ്രഹ്മാണ്ഡ ഹരേ ജയ നിത്യനിർമ്മല നിരാതംഗ നിഷ്കള ജയ സത്യപുരുഷ സകലൈകലോകേ ജയ ഭക്തവത്സല ജയ ഭഗവൻ ജയ ജയ മുക്തിദാനൈകമൂർത്തി മുകുന്ദ ജയ ജയ വിശ്വകാരണ ജയ വിശ്വപാലന ജയ വിശ്വസംഹാര ജയ വിശ്വാത്മൻ ജയ ജയ തത്വജ്ഞന്മാരായുള്ള ബ്രഹ്മാദിജനത്തെയും സത്വരം തവ മായ മോഹിപ്പിക്കുന്നുവല്ലോ. ഏകനായി നിരീഹനായുള്ള നിന്തിരുവടി ലോകങ്ങൾക്കനാരദം ജീവനായി മരുവിടും. ദുഃഖസൗഖ്യങ്ങൾ സുരാസുരന്മാർക്ക് കീടുവാൻ നിഖില പൂർണ്ണ മനോഹരനാകിലും തത്ര സത്വമാം ഗുണ നിജഭക്തരെ പാലിക്കുന്നു. സത്വരം ഖലന്മാരെ തമസാഹനിക്കുന്നു. രാജസ ഗുണം കൊണ്ടു ബന്ധനം ചെയ്യുന്നതും രാജീവേക്ഷണനായ നിർഗുണമൂർത്തേ ഭവാൻ. തത്പദം പ്രണതാർത്തിനാശനം തീർത്ഥപദം ചിത്പുമാൻ ചിത്തേ ധൃതം. വിവക്കയോഗങ്ങളാൽ വർദ്ധിച്ച ഭക്തി കൊണ്ടു ജീവഭാവത്തെ കളഞ്ഞ് ഉത്തമമോക്ഷം തവ സ്മരണാൽ സാധിച്ചിടാം. സംസാരകാലോരകപാശബന്ധത്താലഹം കംസരേ ജന്മജരാ ദുഃഖ സഞ്ചയങ്ങളാൽ ഭ്രമിച്ചിടുന്നു. സർവയോനികൾ തോറും അഹം ഭ്രമിച്ചിടുന്നു ചിത്തമാകുവൽ സദാകാലം. പ്രവൃദ്ധ തൃഷ്ണ കൊണ്ടു നിൻ പാദസ്മൃതി വേറായി പ്രവൃത്തി നിരതനായുടന്നേൻ ബഹുകാലം. ത്വത്കഥാശ്രവണങ്ങൾ പുംസാസേവയും പുരാ മുഖ്യദാനാദികർമ്മം ഒന്നുമേ ചെയ്യായികയാൽ ധാത്രീശനായോരെൻ്റെ സർവസമ്പദ്രാജ്യം ശത്രുക്കളടക്കി ഞാൻ കാനനെ വാണേൻ ചിരം. മൽഗുരുഭൂതന്മാരെ ചിന്തിച്ചേനഹമപ്പോൾ സദ്ഗുണന്മാരും മമ സന്നിധോ വന്നുവേകാൽ. ആത്മബന്ധുക്കളവർ വൈശാഖധർമ്മമെല്ലാം ആത്മനി മമ ബോധിപ്പിച്ചു മാമുനിമാരും. സന്താപം കൊണ്ടു പരിവക്കുമാം ചിത്തത്തോടും സന്തതമനുഷ്ഠിച്ചേൻ സർവം മാധവധർമ്മം. തദ്വ്രത മാഹാത്മ്യത്താൽ നിന്തിരുവടി മമ വിദ്രുതം പ്രസാദിച്ചതുകൊണ്ടു മഹാഭാഗ്യം. അനലാദിത്യ ചന്ദ്ര താരക ഭൂമിജലം അനിലാകാശം അഹം ആത്മനാദികളെയും ഭക്തിവ സേവിച്ചാൽ ബഹുനാൾ ചൊന്നാൽ ഫലം സിദ്ധിക്കുമെന്നു നൂനമെന്നതുമറിയേണം. സദ്യസൽഫലം സാധു സേവയാവന്നുകൂടും ഹൃദ്യമാം കാമസിദ്ധമെന്നതും നിശ്ചയിച്ചേൻ. ഉൾപൂവിൽ സദാ വിഗതേക്ഷണന്മാരായുള്ള തത്പദന്യസ്തചിത്തന്മാരാകും ജനങ്ങളിൽ അന്തമില്ലാത്ത ഭക്തി വാത്സല്യമനുദിനം നിന്തിരുവടിക്കുള്ളിലുണ്ടാകുമെന്നു നൂനം. വിചിത്രകർമ്മം ജയ വേദ്യാന്തവേദ്യ ജയ പവിത്ര സ്വതന്ത്രായ പരമാത്മനേ നമോ. സദനുഗ്രഹ ജഗന്നായക നമോസ്തുതേ. സഭയായനന്ദായ സന്തതം നമോസ്തുതേ. ത്വന്മായാ വിമോഹിതനായി ഞാൻ ഗുണങ്ങളാൽ വന്മാനനാർത്ഥം കൃതധാരാദ്വേഷണങ്ങളെ ഉൾപ്പൂവിൽ ഭജിക്കുന്നു നിത്യവും മൂഢാന്ധനായി. ത്വത്പാദപത്മസ്മൃതി മൂലനാശനം വിനാ സുഖകാമ്യയാനർത്ഥകാരണഭൂതമാകും സുതധാരാർത്ഥമമതാഭിയുക്തനായി നിത്യം. ക്വാഭിജന്നിദ്രാംശവാൻ നാലഭേ തൃഷ്ണാവശാൽ ശ്രീപദേ ദുരാപമാം മർത്യജന്മത്തെ ലബ്ധ്വാ പിന്നെയും ഉഴലുന്ന ഘോര സംസാരചക്രേ. ധന്യനേ കഥാ കശ്ചിൽ പുണ്യവൈഭവം കൊണ്ടു സാധുക്കളാകും തവ ഭക്തന്മാരോടു സംഘം ഏകദാ ഭവിച്ചിടും അവരം ദയാവശാൽ. സംസാരമോഹാർണവം ഗോഷ്പദായതേ തഥാ വാസുദേവന്റെ ഭക്തിക്കെന്തരുതാതേയുള്ളൂ. യാതൊരു കാലം സാധു സമ്പർക്കമുണ്ടാകുമെന്നു ചേതസി ജനിച്ചിടും തൽസ്മൃതി എന്നു നൂനം. ശത്രുക്കൾ മമ രാജ്യം ആക്രമിച്ചതുമൂലം
അത്ര തേ പാദസ്മൃതി ഉണ്ടാവാൻ യോഗം വന്നു. വിരിഞ്ച ഹരസുരാസുര താപസവന്ധ്യം പരമച്യുതം വിഭോ സംസാരേ ഭയാവഹം അമന്ദഭാഗ്യപ്രദം പാദപങ്കജം തവ ഇമം ദേവേശ നിത്യം പ്രാപിച്ചിടുന്നു പോറ്റി. ഞാനിനി ധാരാത്മജ സമ്പരാജാതിയൊന്നും മാനസേ കാമിക്കുന്നേനില്ല മാധവനാഥ. മുനിസംഘത്താലനു ചിന്യമാം പാദപത്മം അനിശം ഭജിക്കുന്നേൻ വാങ്മനകായങ്ങളാൽ. സന്തതം പ്രസീതമേ ജഗന്നായക സർവജന്തു സഞ്ജയ മനോനിലയ കൃപാലയ. നിൻ പാദാംബുജങ്ങളിൽ നിശ്ചല സ്മരണയും അമ്പിഴും ധാരാതിബന്ധുക്കളിൽ വൈരാഗ്യവും സംഭവിക്കേണം. അതിനായി പ്രസാദിക്കേണം നീ. സാമ്പ്രതമിനിയും ഞാനുണ്ടേവം പ്രാർത്ഥിക്കുന്നു. തൃക്കടൽ തന്നിൽ മമ മാനസം ലയിക്കേണം. വാക്യങ്ങൾ ദിവ്യ കഥ വർണ്ണനത്തിനുമേവം. നേത്രങ്ങൾ കൊണ്ടു തവ വിഗ്രഹം കാണാകേണം. ശ്രോത്രങ്ങൾ കൊണ്ടു കഥ സന്തതം കേൾക്കാകേണം. ചരണാഭുജാശിത തുളസി സുഗന്ധത്താൽ സന്തതം നാസ മമ ലയിക്കായി വരേണമേ. രസന നിർമാല്യമാസ്വദിക്കായി വരേണം തേ അസുരാരാധേ. ഭവഭംഗലേപനഗന്ധം തുളസീദളം മേ ഭൂഷണമായി വരേണമേ. ജയ നിൻ ഗൃഹാങ്കണ സംവാസനാദികൾക്കു ശ്രമമെന്നിയേ മമ പാണികളനുദിനം കമലവിലോചന പാത്രമാക്കേണം നാഥ. മൽപാദനങ്ങളാൽ പരിശ്രമിക്കായി വരേണം തേ ചിൽപ്പുമാൻ മൂർധന നമസ്കരിക്കായി വരേണമേ. കാമം തൽക്കഥ തന്നിലാക്കേണം സദാ നേരം. സ്വാമി തേ പാദസ്മൃതോ ബുദ്ധിമേലയിക്കേണം. സത്കഥാംഗീയന്മാരായ മുനിജനം മദ്ഗൃഹേ വന്നു നിത്യം ചൊല്ലി കേൾക്കായി വരേണം. ദുർജന സംഘം കിഞ്ചിൽ പോലും എത്തായുവാനായി ഇജ്ജനങ്ങളെ കുറിച്ചുണ്ടാകേണമേ കൃപ. സാർവഭൗമത്വം സത്യം ലോകപ്രാപ്തിയും തഥാ ദേവദേവേശ കുറിച്ചിടുന്നേനി ചിത്തേ. നിൻ തിരുവടിയുടെ പാദപത്മങ്ങൾ തന്നിൽ സന്തതമിളക്കമില്ലാത്തൊരു പൂർണ്ണഭക്തി എന്നുടെ മനതാരിൽ എപ്പോഴും ഉണ്ടാവാനായി നന്നായിട്ട് അനുഗ്രഹിച്ചിടണം ദയാനിധി. സ്കാന്ദമം പുരാണത്തിൽ വൈശാഖ മഹാത്മ്യത്തെ മന്നവ 16 അധ്യായവും ചൊന്നേനിപ്പോൾ. ശേഷമുള്ളൊരു കഥ ചൊല്ലുവാൻ ഇന്നില്ലെന്നു ഭാഷണം ചെയ്തിരുന്നാൾ പൈങ്കിളിമകളന്നേ. ഇതി വൈശാഖമാഹാത്മ്യേ ഷോഡശോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.